നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് മാവേലിക്കര വരേണിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ 5 മാസത്തിന് മുന്നേ ഈ കർഷകന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. വീണ്ടും നമ്മൾ ഈ ഫാമിലേക്ക് എത്തിയപ്പോൾ 100% ആർജവത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു ഫാമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. ഒരുപാട് കുട്ടികളൊക്കെ വീണ്ടും ഇവിടെ ഉൽപ്പാദിപ്പിച്ച് കർഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് ഈ യുവ കർഷകനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക്. എൻ്റെ പേര് ഗോപികൃഷ്ണൻ. ഞാൻ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര കൊർത്തിയാട് വരേണിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഫിസിയോതെറാപ്പിക്ക് ബാംഗ്ലൂർ പഠിക്കുന്നു. അപ്പം ഇവിടെ എൻ്റെ അച്ഛനും അമ്മയും അമ്മയും ഇവരെല്ലാവരും കൂടിയാണ് ഈ ആടുകളെ നോക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ. നേരത്തെ എൻ്റെ ഒരു വീഡിയോ ഇതിനു മുമ്പ് നമ്മുടെ രാജീവൻ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ കയ്യിൽ ഏതൊക്കെ പേരൻറ് സ്റ്റോക്ക് ആടുകൾ നിന്നിരുന്നു അവർ മാത്രമേ ഉള്ളൂ ഇപ്പോഴും എൻ്റെ കയ്യിൽ. ഒരു 6 പേരൻറ് സ്റ്റോക്ക്, ഒരുപാടൊന്നുമില്ല, 6 പേരൻറ് സ്റ്റോക്ക് ആടുകൾ ഈ 2 കുട്ടികൾ വെച്ച് വീഴുന്നത്. അത്യാവശ്യം നല്ല പാൽപ്പാന ശേഷി അങ്ങനെ നോക്കി നിർത്തിയേക്കുന്നതാണ്. ഒന്നിൽ കൂടുതൽ കുട്ടികളെ കിട്ടുന്ന ആടും കൂടെ അല്ലേ? ഒന്നിൽ കൂടുതൽ കുട്ടികൾ കിട്ടുന്നതിനാണ് നമ്മൾ നിർത്തിയേക്കുന്നത്. കാരണം എല്ലാം നിർത്തിയിട്ട് നമുക്ക് കാര്യമില്ല. അപ്പോൾ 2 കുട്ടികൾ ഏകദേശം കിട്ടുന്ന ആടുകളെയാണ് നിർത്തിയേക്കുന്നത്. അതിനകത്ത് ഇപ്പോൾ ഒരു 4 പേര് പ്രസവിച്ചു, ഒരു 8 കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. ഇപ്പോൾ ഒരു 2 ആഴ്ച ആയിട്ടേ ഉള്ളൂ. അപ്പം പിന്നെ രണ്ടാമത്തെ നമുക്ക് ആട് വളർത്തലിൽ നഷ്ടമായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ മലബാറി അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ കുള്ളൻ ടൈപ്പ് ആടുകളെയൊക്കെ നമ്മൾ വീട്ടിൽ വളർത്തുന്നുണ്ട്. അതിനെ നമ്മൾ എന്ത് ചെയ്യും, കൊണ്ടുവന്ന് ഈ നിലവാരമില്ലാത്ത മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് കഴിയുമ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ ഇംബ്രീഡ് ആവും. വീട്ടിൽ തന്നെ ചിലപ്പം അഴിഞ്ഞ് നടന്ന് ഇംബ്രീഡ് ആവാറുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടായി കഴിയുമ്പം ആ കുട്ടികൾക്ക് ഗ്രോത്ത് ഉണ്ടാകത്തില്ല, കുട്ടികൾക്ക് മറ്റുള്ള അസുഖങ്ങളുണ്ടാവും. പിന്നെ ഇപ്പോൾ പെണ്ണാടുകളാണെന്നുണ്ടെങ്കിൽ പാൽപ്പാന ശേഷി ഇല്ലാതാവും. അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് പൊതുവേ ഒരു മടുപ്പിലോട്ട് വരും, ആട് വളർത്തൽ നമുക്ക് നഷ്ടമായിട്ട് വരും. അപ്പോൾ നമ്മളത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല പേരൻറ് സ്റ്റോക്ക് ആടുകളെ സെലക്ട് ചെയ്യുക, അതിനെ നല്ല ബ്രീഡറുമായിട്ട് ക്രോസ് ചെയ്യുക, നല്ല കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുക. കഴിവതും ഒരു വയസ്സ്, അതായത് ഒരു 10-12 മാസം ആയതിനു ശേഷം ആടുകളെ ക്രോസ് ചെയ്യുക. ഇവിടെ നേരത്തെ ക്രോസിംഗ് ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഒരു 6 മാസം ആദ്യത്തെ ഹീറ്റ് ഞാൻ ആടുകളെ കൊണ്ട് ക്രോസ് ചെയ്യിക്കാറുണ്ട്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല ഗ്രോത്തിലോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല, പാൽപ്പാൻ ശേഷി വരത്തില്ല. അപ്പോൾ പൊതുവേ ഒരു വയസ്സ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു 10 മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ ക്രോസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നല്ലതായിട്ട് അതിന് മുമ്പ് ഡിവാം ചെയ്യുക, വിര ഇളക്കുക, അതിന് വേണ്ട സപ്ലിമെന്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതാകുമ്പോൾ നല്ല കുട്ടികളെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും, ആടുവളർത്തൽ നമുക്ക് ലാഭകരമാക്കാനും പറ്റും. നല്ല കുട്ടികളുണ്ടെങ്കിൽ വിറ്റ് പോകുന്നതിന് ഒരു പ്രയാസമില്ല. ഇല്ല, നല്ല കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ വിറ്റ് പോകാനുള്ള പ്രശ്നമൊന്നുമില്ല. കാരണം പലയിടത്തും എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ ഒരു പ്രശ്നമാണ്, ഈ വളർച്ച നിലവാരമില്ലാത്ത മുട്ടന്മാരെ കൊണ്ട് ക്രോസ് ചെയ്യിച്ചിട്ട് അതൊരു വളർച്ചാശേഷി ഇല്ലാത്ത കുട്ടികളെ ഉൽപ്പാദിപ്പിച്ചിട്ട് കഴിഞ്ഞാൽ വാങ്ങാൻ ആരും വരുന്നില്ല. അങ്ങനെ ആട് വളർത്തൽ നിലച്ചു പോകുന്ന സാഹചര്യം പലയിടത്തും കാണുന്നുണ്ട്. വളർച്ചയില്ലാത്ത ആടുകൾ, ബ്രീഡിംഗ് ആയ ആടുകൾ പലരും ശ്രദ്ധിക്കാറില്ല, ഒന്നിച്ചഴിച്ചു വിട്ട് മേയിക്കും. അന്നേരം ഏതുവട്ടാ ക്രോസ് ആവുന്നോ, ചിലപ്പം അതിന്റെ മോൻ തന്നെ കയറി ക്രോസ് ചെയ്യുന്നുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ പലതും വരുന്നുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇംബ്രീഡ് ആവും, അതേ രക്തബന്ധമാവും, പിന്നെ അത് ഒരു ഇതില്ലാത്ത രീതിയിൽ പോകും. ആടുകളെ മറ്റൊരു കർഷകൻ മേടിച്ചോണ്ട് പോയാലും വീണ്ടും ഇത് തന്നെ അവസ്ഥ, ഇൻബ്രീഡിങ്ങിനെ അങ്ങ് പ്രോത്സാഹിപ്പിച്ചു പോവാണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതെ, അപ്പോൾ നമ്മൾ നല്ലൊരു മെയിലുമായിട്ട് എപ്പോഴും കൊണ്ടുവന്ന് ക്രോസ് ചെയ്യിക്കുക. നമ്മുടെ നിൽക്കുന്ന പേരന്റ് സ്റ്റോക്കുകൾ രണ്ടും സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ ഇറങ്ങുന്ന കുട്ടി നല്ല അടിപൊളി കുട്ടികളായിരിക്കും, വാങ്ങാനായിട്ടും ആൾക്കാരും ഉണ്ടാവും. പ്രധാനമായിട്ട് നമുക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് പേര് ആട് വളർത്തൽ ഉപേക്ഷിച്ചു എന്നുള്ളൊരു രീതി നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. പല വീഡിയോയിലും നമുക്കത് കാണിക്കാനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് ഒരു അഭിപ്രായം? അത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല പേരന്റ് സ്റ്റോക്ക് ആടുകളെ വളർത്തുക. പിന്നെ ആടുവെള്ളത്തിൽ ഉപേക്ഷിക്കാനുള്ള കാരണമൊന്നും തീറ്റച്ചെലവ് തന്നെ. അപ്പോൾ നമുക്കതും തരണം ചെയ്യാൻ വേണ്ടി ഒന്നിൽ നല്ലൊരു മെയിലിനെ നിർത്തി അത്യാവശ്യം ക്രോസിങ്ങിന് ഒരു വരുമാനം കണ്ടെത്തുമോ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏരിയയിൽ എങ്ങനെയാണ് ആടിന്റെ ഡിമാൻഡ്. ചിലയിടത്ത് കുട്ടികളായിരിക്കാം, ചിലയിടത്ത് പേരന്റ് സ്റ്റോക്ക് ആടുകളെ വിൽക്കുന്നതായിരിക്കാം, ചിലയിടത്ത് പാല് കൊടുക്കുന്നതായിരിക്കും. അത് കണ്ടെത്തി ആ രീതി തീറ്റച്ചെലവ് എങ്ങനെയും ഇതിൽ നിന്ന് മാനേജ് ചെയ്ത് പോകാനുള്ള ചെയ്യാൻ നോക്കുക. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ നല്ല പേരന്റ് സ്റ്റോക്ക് ആടുകളെ സെലക്ട് ചെയ്യുക, നല്ലൊരു മുട്ടനായിട്ട് ക്രോസ് ചെയ്യുക. ഏകദേശം ഒരു 2 കുട്ടികൾ വീഴുന്ന അത്യാവശ്യം നല്ല പാൽപ്പാന ശേഷിയുള്ള നല്ല ഗ്രോത്തേ വരുന്ന കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നും വിറ്റ് പോകാനൊരു മടിയില്ല, ആടുകൾ വിറ്റ് പോകുന്നുണ്ട്. പിന്നെ അതേപോലെ ഇപ്പോൾ തന്നെ അടുത്ത ബാച്ച് ഇറങ്ങിയേക്ക് ഇപ്പോൾ ഏകദേശം ഒരു 8 കുട്ടികൾ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ 2 ആടുകൾ അടുത്ത ചനയിലായിട്ട് നിൽക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് നല്ല കുട്ടികളെ ഇറക്കി കഴിഞ്ഞാൽ എന്നും നല്ല ഡിമാൻഡോടെ നമുക്ക് വിൽക്കാനും പറ്റും, അതിനകത്ത് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഈ കുട്ടികൾക്കൊക്കെ എന്തോ പ്രായമായ കുട്ടികളാണ്? 12 ദിവസം 13 ദിവസം. കാരണം എല്ലാം നമ്മളിവിടെ ക്രോസ് ചെയ്യിക്കുന്നത് പറഞ്ഞാൽ എല്ലാം അടുപ്പിച്ചടുപ്പിച്ചാണ് ക്രോസ് ചെയ്യിക്കുന്നത്. അല്ലാതെ അങ്ങനെ വിട്ട് ചെയ്യത്തില്ല. കാരണം ഒരു ബാച്ച് നമുക്ക് ഇറക്കാൻ വേണ്ടി എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് ക്രോസ് ചെയ്യുന്നതാണ്. അന്നേരം ഇവിടെ ഇപ്പൊ ഒരു 8 കുട്ടികൾ നിൽപ്പുണ്ട്. ഏകദേശം ഒരു 12-13 ദിവസം പ്രായമായിട്ട്. ഇപ്പൊ തന്നെ നല്ല ഗ്രോത്ത് ഉണ്ടല്ലോ, ഇവിടെ നല്ല ഗ്രോത്ത് ഉണ്ട്. അവിടെ പുക്കിൾക്കൊടി പോലും പൊഴിഞ്ഞു പോയിട്ടില്ല. എല്ലാം ഇപ്പോഴും എന്താ പറയുക, തള്ളയുടെ പാല് മാത്രമാണ്. എത്ര മാസം ആകുമ്പോഴാണ് കുട്ടികളെ വിൽക്കുന്നത്? നമ്മളിവിടെ കൊടുക്കുന്ന ഒരു 3 മാസം 3.5 മാസം. 3.5 മാസം ആകുമ്പോൾ ഈ കുട്ടികൾക്കൊക്കെ എന്തോ തൂക്കം വരുന്നു. എങ്ങനെ ഒരു 25 കിലോയ്ക്ക് മുമ്പോട്ടേ വരുത്തുള്ളൂ. 25 കിലോ വരുന്നുണ്ട് 3 മാസം ആകുമ്പോൾ. അതാണ് നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരെ കൊണ്ട് ക്രോസ് ചെയ്യിച്ച് നല്ല പേരന്റ് സ്റ്റോക്കിനെയൊക്കെ നിർത്തി കഴിഞ്ഞാൽ നല്ല ഗ്രോത്തി വളരുന്ന കുട്ടികളെയൊക്കെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് നടക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇവിടുത്തെ ആട് വളർത്തല് ലാഭകരമായി തന്നെ പോയിക്കൊണ്ടിരിക്കും. എത്ര വർഷം കൊണ്ടാണ് ഇതിപ്പോ? ഒരു 6 വർഷമാണ്. 6 വർഷം കൊണ്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഇപ്പൊ തീറ്റയൊക്കെ എങ്ങനെ കണ്ടെത്തുന്നു? തീറ്റ നമ്മൾ കണ്ടെത്തുന്ന പറഞ്ഞാൽ ഇവിടെ നേരത്തെ ഇപ്പൊ ഒരു 3 മാസം ആയതുള്ളൂ മെയിലില്ലാതായിട്ട്. മറ്റേന്ന് പറയാൻ മുട്ടനുണ്ട്, 2 മുട്ടന്മാരുണ്ടായിരുന്നു. ഇവിടെ ഈ ഏരിയയിലെ മൊത്തം ക്രോസിംഗ് ഇവിടെ വന്നോണ്ടിരുന്നത്. അപ്പൊ നമ്മള് ഇവരുടെ തീറ്റ ചെലവ് എല്ലാം അനത്തി നടന്നു പോയത്, കയ്യിലൊന്നും ആവുന്നില്ലായിരുന്നു. പിന്നെ ഇതിന് പുറകുവശത്ത് മൊത്തം വയല, ഇഷ്ടംപോലെ പോച്ചയോ അല്ലെങ്കിൽ തൂപ്പോ എന്താന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന അനുസരിച്ച് അവർക്ക് കൊണ്ടുവന്നു. ആഹാരം നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ തീറ്റ ചെലവ് കുറച്ചിട്ട് ലാഭകരമാക്കി കൊണ്ടുപോകാനായിട്ട് വരും. അത് നമ്മുടെ ഒരു കഴിവാണ് അല്ലേ? അപ്പൊ ഈ ഗ്രോത്ത് ഉള്ള കുട്ടികളെ ഉത്പാദിപ്പിച്ച നല്ല വിലക്ക് വിൽക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നല്ല വിലക്ക് വിൽക്കാൻ സാധിക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ട് എടുത്തോണ്ട് പോകാൻ. പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ആട് വളർത്തൽ രംഗത്തേക്ക് വരുന്ന ഒരു കർഷകന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം, അതേപോലെ തന്നെ ആട് വളർത്തിക്കൊണ്ടിരിക്കുന്ന കർഷകർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഇത്രയും നാളത്തെ അനുഭവത്തിൽ നിന്ന് ഒരു നിർദ്ദേശം എന്താണ്? ഒന്നെന്ന് പറയാൻ നമ്മൾ അവരെ നന്നായിട്ട് ഇഷ്ടപ്പെടുക. കാരണം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എൻ്റെ ഒരു കർഷക കുടുംബം തന്നെ. ഞാൻ ഉണ്ടായ സമയം തൊട്ടേ ഇവിടെ പശുക്കളായാലും ആടുകളായാലും എല്ലാം അപ്പൂപ്പനും അമ്മയും ഇവരെല്ലാം വളർത്തുന്ന കണ്ടാണ് ഞാൻ വളർന്നു വന്നത്. അപ്പം ഞങ്ങൾക്ക് ആദ്യമേ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഷെഡായിരുന്നു. അതിനകത്ത് ഒരു മലബാറിയാടിയാണ് ഞാൻ തുടങ്ങുന്നത്. അതിൽ നിന്ന് നമ്മൾ നല്ല ഉയർന്ന മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ച് അതിൽ നിന്ന് ക്രോസ് വീട് കുട്ടികളെ ഇറക്കി അതിൻ്റെ ഒരു പാരമ്പര്യം വേണ്ടിയിട്ട് ഇതിന്റെ ഒരു മുൻ ജനറേഷൻ എന്നാണ് ഞാൻ ആട് കൃഷി തുടങ്ങുന്നത്. ഈ ആടിന്റെ ഒരു 3-4 ജനറേഷൻ മുമ്പുള്ള ഒരു ആടിയാണ് തുടങ്ങുന്നത്. അതിൽ നിന്ന് ഞാനിപ്പോൾ ആ ഒരു ഇതിനു വേണ്ടി നിർത്തിയിരിക്കുന്ന അവിടെ. കാരണം എല്ലാത്തിനും അതിൽ നിന്ന് ഓരോ പെൺകുട്ടിയെ നിർത്തിയിട്ട് നമ്മൾ ആ ഒരു ഇത് ഓർക്കാൻ വേണ്ടി മാത്രം. പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കൂട് വേണ്ടത് ഏകദേശം ഒരു 5-5.5 വർഷമായ ഒരു കൂടായി കാണുന്നത്. ഇത് നമ്മൾ അന്നത്തെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 50,000 രൂപ ചെലവായിട്ടുണ്ട്. തടിക്കൂട് അതിനകത്ത് തന്നെ നമ്മൾ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കൂടെ വലിയൊരു എമൗണ്ട് ആയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ആടുകളെ നല്ല ആടുകളെ നിർത്താൻ പറ്റി. പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 3.5-4 ലക്ഷം രൂപയുടെ കൂട് പണിയുക, ഏതെങ്കിലും 4-5 ചെറിയ ആടിനെ കൊണ്ട് വളർത്തുക, കുറച്ച് കഴിയുമ്പോൾ പൂട്ടുക, ആട് വളർത്തൽ നഷ്ടം. പഠനത്തിനോടൊപ്പം തന്നെ ഈ ആടുകളെ ഇഷ്ടപ്പെടുന്നത് വലിയൊരു പിന്നെ അത് ഇങ്ങനെ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ കുഞ്ഞിനെ തൊട്ടേ ഇത് കണ്ടാണ് വളർന്നത്. അപ്പോൾ ഇവരോടുള്ള ഇഷ്ടം, അതുപോലെ തന്നെ എന്താ പറയുക, പിന്നെ വീട്ടിലെ സപ്പോർട്ട്, അത് ഏറ്റവും വേണ്ട ഒരു കാര്യം. പഠനകാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ ഇതും നിലനിർത്തി പോകുന്നുണ്ടല്ലോ, വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊക്കെ ഈ കൃഷിയെ ഇഷ്ടപ്പെടാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഇതൊരു മാതൃകയാക്കാൻ പറ്റുന്ന ഒരു രീതി തന്നെയാണ്. അതെന്ന് പറഞ്ഞാൽ വീട്ടിലെ സപ്പോർട്ട് ഒന്ന് വേണം. കാരണം ഞാൻ ഇവിടെ ഇല്ലാത്ത സമയത്ത് ഇവരുടെ കാര്യങ്ങളെല്ലാം ബാക്കിയുള്ളവരാണ് ചെയ്യുന്നത്. ക്രോസ് ബ്രീഡുകളെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ക്രോസ് ബ്രീഡാണ് ഇഷ്ടം. പ്യുവർ ബ്രീഡ് കൊണ്ടുകൂടെ? വീട്ടിൽ അവളെ എനിക്ക് ഇഷ്ടമാണ് മാത്രം നിർത്തിയിരിക്കുന്നത്. പിന്നെ നമുക്ക് ക്രോസ് ബ്രീഡാണ്, പണ്ടോട്ടെ ക്രോസ് ബ്രീഡാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല വളർച്ച നിരക്കുള്ള കുട്ടികളെ നമുക്ക് കിട്ടുന്നുണ്ട്. ക്രോസ് ബ്രീഡിന്റെ ഒരു ഗുണം അതാണ്. കുട്ടികൾ ഏത് രീതി വരുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട്. പഠനത്തിനോടൊപ്പം ആട് കൃഷി ഇഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു യുവ കർഷകനാണ് ഇദ്ദേഹം. പുതിയ തലമുറ നമ്മുടെ കൃഷികളെ തിരഞ്ഞെടുത്ത് ആ കൃഷി നിലനിർത്തിക്കൊണ്ട് പോകേണ്ടത് നമ്മുടെ സമൂഹത്തിന്റെ അത്യാവശ്യം തന്നെയാണ്. ഉടൻ തന്നെ പുതിയൊരു വീഡിയോയുമായി എത്തുന്നതാണ്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.